കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ हरे कृष्णा। कृष्ण प्रणाम माताजी। हरे कृष्णा प्रणाम എല്ലാവർക്കും ഹരേ हरे കൃഷ്ണ प्रणाम हरे कृष्ण माताजी। ഹരേ കൃഷ്ണ हरे कृष्णा प्रणाम माता जी। ഹരേ കൃഷ്ണ हरे कृष्ण माता जी हरे कृष्ण। ഹരേ കൃഷ്ണ ജൂലി മാതാജി കേറിയിട്ടുണ്ടോ? ഞാൻ കേറിയിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ കേറിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ हरे कृष्ण माताजी। हरे कृष्ण। ഹരേ കൃഷ്ണ ഓം അജ്ഞാനതിമിരാന്തസ്യ നാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം തസ്മൈ ശ്രീഗുരവേ നമഃ ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച
पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोऽस्तुते। तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മതാനന്ദ നമോസ്തേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീ പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം അധ്യായം 15. പാണ്ഡവർ യഥാസമയം വിരമിക്കുന്നു. ശ്ലോകം 19. ഓം നമോ ഭഗവതേ വാസുദേവായ. ശയ്യാസനാട ശയ്യാസനാടന വിഗത്തന നഭോജനാദി ശ്വൈക്യാദ്വയസ്യ ഋതവാനിതി വിപ്രലബ്ധഃ സഖ്യുഃ സഖേവ പിതൃവത്തനയസ്യ സർവം സേഹേ മഹാന്മഹിതയാ കുമതേരഖം മേ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ വിഗത്തന വിഗന്ധന ഭോജനാദി സഖ്യോ ശയ്യ ഒരേ കിടക്കയിൽ ശയിച്ച്, ആസന ഒരേ ഇരിപ്പിടത്തിൽ ആസനസ്ഥരായി, അടന ഒരുമിച്ച് സഞ്ചരിച്ച്, വിഘത്തന ആത്മപ്രശംസ, ഭോജന ഒന്നിച്ച് ഭോജനം ചെയ്ത്, ആദിഷു അവണ്ണമുള്ള എല്ലാ പ്രവൃത്തികളും, ഐക്യാത് ഐക്യം നിമിത്തം, വയസ്യ ഹേ എന്റെ മിത്രമേ, ഋതവാൻ സത്യം സന്ധൻ, ഇത് ഇപ്രകാരം വിപ്രലബ്ധ അധികാരത്തോടെ പെരുമാറി, സഖ്യുഹു മിത്രത്തോട്, സഖ ഇവ ഒരു മിത്രം എന്ന പോലെ, പിതൃവത് പിതാവിനെ പോലെ, തനയസ്യ ശിശുവിന്റെ സർവം എല്ലാം, സേഹേ സഹിച്ചു, മഹാനായ, മഹിതയ മഹാത്മ്യത്താൽ, കുക്കുമതേഹേ താഴ്ന്ന മനോഭാവമുള്ള, അഖം അപരാധം, മേ എന്റെ. വർത്തനം ഭാവാർത്ഥം. എസി ഭക്തി വേദാന്ത സംവിശ്ല പ്രഭുപാത്തിച്ചേ. സാധാരണ ഞങ്ങൾ ഇരുവരും ഒരുമിച്ച് ശയിച്ചും ആസനസ്ഥരായും അലസഗമനം നടത്തിയും ഒന്നിച്ച് ജീവിച്ചു പോന്നിരുന്നു. ധീരോദാത്തമായ പ്രവൃത്തികളെ കുറിച്ച് ആത്മപ്രശംസ ചെയ്യുന്ന വേളയിൽ അനിയതമായി എന്തെങ്കിലും ഉണ്ടാകുന്ന പക്ഷം, എന്റെ മിത്രമേ അങ്ങ് വളരെ സത്യസന്ധനാണ് എന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തെ ആക്ഷേപിക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ മഹാത്മ്യത്തെ നിസ്സാരവത്കരിച്ച അത്തരം സന്ദർഭങ്ങളിൽ പോലും ഒരു ഉത്തമ മിത്രം മറ്റൊരു ഉത്തമ മിത്രത്തിന് മാപ്പ് നൽകുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു പിതാവ് തന്റെ പുത്രനോട് പൊറുക്കുന്നത് പോലെ, പരമാത്മാവായ അദ്ദേഹം എന്റെ വാക്കുകളെയൊക്കെ ക്ഷമിച്ചു. അപ്പോൾ നമ്മളിവിടെ കാണുന്ന സന്ദർഭം അർജുനൻ ഭഗവാനെ കുറിച്ച് സ്മരിക്കുന്നതാണ് അല്ലെ. ഭഗവാൻ ഇവിടെ നിന്നും പോയി തിരോധാനം ചെയ്തു എന്ന് മനസ്സിലാക്കിയതിനു ശേഷം തിരിച്ച് ഹസ്തിനപുരയിലേക്ക് വന്ന് യുധിഷ്ഠിരനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ അല്ലെ. ഭഗവാൻ ഇവിടെ ഇല്ല എന്ന കാര്യങ്ങൾ, തിരിച്ചു പോയി എന്ന കാര്യം
സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ഓർത്തുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ കൂടെ ഉണ്ടായിരുന്ന ഐശ്വര്യങ്ങളും അതുപോലെ വിജയവും എല്ലാം ഭഗവാനാണ് തന്നത് എന്ന് മനസ്സിലാക്കിയ അർജുനൻ പറയാണ് ഭഗവാന്റെ കൂടെ ഉണ്ടായിരുന്നപ്പോ, നേരത്തെയുള്ള ശ്ലോകത്തിൽ നമ്മൾ എന്താ കണ്ടത്? ഭഗവാൻ എന്നെ ഹേ പാർത്ഥ, ഹേ സഖേ എന്നൊക്കെ വിളിച്ച് അഭിസംബോധന ചെയ്യുന്നത് ഓർക്കുമ്പോ എനിക്ക് പുളകം കൊള്ളുന്നു, അല്ലെ, രോമാഞ്ചം ഉണ്ടാവുന്നു എന്നൊക്കെ പറയുണ്ടായി. അപ്പൊ ഇവിടെ പറയാണ് ഭഗവാൻ ഒന്നിച്ച് നടക്കുമ്പോ, അതായത് ആ ഒരു സമയത്ത് ഒന്നിച്ചു കൂടെയുള്ള സമയത്ത് ഞങ്ങൾ ഒന്നിച്ചിരിക്കുകയും കിടക്കുകയും അതുപോലെ എന്താ പറയാ, അങ്ങനെ വെറുതെ തമാശയൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്നിച്ച് നടക്കില്ലേ, അങ്ങനെ ഒന്നിച്ച് നടക്കുകയും ഒക്കെ ചെയ്ത സമയത്ത് ഭഗവാനോട് ഇതുപോലൊരു സത്യസന്ധനായിട്ട് വേറൊരാളില്ല എന്ന് കളിയായിട്ട് അല്ലെങ്കിൽ പരിഹാസമായിട്ട് ഒക്കെ പറയാറുണ്ടായിരുന്നു. ഇത്രയും വലിയ സത്യസന്ധനാണല്ലോ എന്നുള്ള രീതിയിൽ, അല്ലെ, അങ്ങ് വളരെ സത്യസന്ധനാണെന്ന് പൂർണ്ണത്തിൽ ആക്ഷേപിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. ആ സമയത്തൊക്കെ എങ്ങനെയാണോ ഒരു സുഹൃത്ത് മറ്റൊരു സുഹൃത്തിനോട് ക്ഷമിക്കുന്നത്, അല്ലെങ്കിൽ ഒരു അച്ഛൻ മകനോട് ക്ഷമിക്കുന്നത്, അതുപോലെ എന്നോട് അദ്ദേഹം ക്ഷമിക്കുമായിരുന്നു. അതായത് ഞാൻ ഇങ്ങനെ അദ്ദേഹത്തെ ആക്ഷേപിക്കുമ്പോൾ പോലും എന്നോടൊട്ടും ഈർഷ്യോ അല്ലെങ്കിൽ ദേഷ്യമോ ഒന്നും ഭഗവാൻ ഉണ്ടാവാറില്ല, അല്ലെ, ഒരു സൗഹൃദം മാത്രമേ ഭഗവാൻ ഉണ്ടായിട്ടുള്ളൂ. കാരണം സഖ്യഭാവത്തിലാണ് ഭഗവാൻ അർജുനനോടുള്ള സ്നേഹം, അതുപോലെ അർജുനന് ഭഗവാനോടും. അപ്പൊ അങ്ങനെ ക്ഷമിക്കുമായിരുന്നു ഭഗവാൻ. ഇതേ കാര്യം നമ്മൾ ഭഗവത്ഗീതയിലും കേട്ടിട്ടുണ്ട്, അല്ലെ. ഭഗവത്ഗീതയിലും അർജുനൻ പറയുന്നുണ്ട്, ഭഗവാന്റെ വിശ്വരൂപം കാണുമ്പോ അയ്യോ ഞാൻ ഒന്നിച്ച് നടക്കുകയോ ഇതാക്കി ചെയ്യുമ്പോ അപമാനിക്കുകയോ എന്താ പറയാ റെസ്പെക്ട് ഇല്ലാതെ പെരുമാറും ഒക്കെ ചെയ്യുന്നത് ഒരു ഭർത്താവ് ഭാര്യയോടെന്ന പോലെ, അല്ലെങ്കിൽ ഒരു സുഹൃത്ത് മറ്റൊരു സുഹൃത്തിനോടെന്ന പോലെ, അല്ലെങ്കിൽ ഒരു അച്ഛൻ മകനോടെന്ന പോലെ എന്നോട് ക്ഷമിക്കണമേ കൃഷ്ണ എന്ന് പറയുന്നത് നമ്മൾ അവിടെ കണ്ടിട്ടുണ്ട്. അപ്പൊ അതേ കാര്യം തന്നെ ഇവിടെയും പറയാണ്. ഭഗവാൻ തിരോധാനം ചെയ്തപ്പോ അർജുനൻ ഓർക്കുകയാണ്, എന്നോട് ഭഗവാൻ ക്ഷമിച്ചിട്ടുണ്ട്. എങ്ങനെയാണോ അച്ഛൻ മകനോട് ക്ഷമിക്കുന്നത് അതുപോലെ, അല്ലെങ്കിൽ ഒരു മിത്രം തന്റെ മിത്രത്തോട് ക്ഷമിക്കുന്നത് പോലെ അർജുനൻ എന്നോട് ക്ഷമിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ സർവദാ പരിപൂർണനാകയാൽ തന്റെ പരിശുദ്ധ ഭക്തരുമായുള്ള അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ലീലകൾ ഒരു വിധത്തിലും മിത്രം, പുത്രൻ, കാമുകൻ എന്നിങ്ങനെ ഒരു ഭാവത്തിലും ഒരിക്കലും ന്യൂനതകൾ ഒന്നുമില്ലാത്തതാകുന്നു. വ്യുൽപ്പന്നരായ പണ്ഡിതരും മതവാദികളും ഔപചാരികമായി ഉച്ചരിക്കുന്ന വേദമന്ത്രങ്ങളെക്കാൾ മിത്രങ്ങളുടെയും മാതാപിതാക്കളുടെയും പ്രണയിനിമാരുടെയും ഭർസനങ്ങൾ ഭഗവാൻ അതിയായി കൂടുതൽ ആസ്വദിക്കുന്നു. അപ്പോ ഇവിടെ ശ്രീല പ്രഭുപാദർ നമുക്ക് പറഞ്ഞു തരികയാണ്, ഭഗവാൻ ഓരോ റോളിൽ ഭഗവാൻ റോൾ എടുത്തിട്ടുണ്ട്, അല്ലെ. യശോദാമ്മയുടെ അടുത്ത് ഒരു മകൻ എന്ന റോളാണ് എടുത്തത്, നന്ദ മഹാരാജിന്റെ അടുത്ത് ഒരു മകൻ എന്ന റോളാണ്, അതുപോലെ ഗോപികമാരുടെ അടുത്തും രാധാറാണിയുടെ അടുത്തും ഒരു കാമുകന്റെ വേഷമാണ് ഭഗവാൻ എടുത്തത്, ഗോപന്മാരുടെ അടുത്ത് ഒരു മിത്രമായിട്ടാണ്, അതുപോലെ അർജുനന്റെ അടുത്തും മിത്രമായിട്ട് തന്നെയാണ് ഭഗവാൻ ഓരോ റോള് ചെയ്തത്. അപ്പൊ ഇങ്ങനെ ഓരോ റോളും ഭഗവാൻ ചെയ്യുമ്പോൾ അത് 100% പെർഫെക്ഷനിലാണ് ഭഗവാൻ ചെയ്യുക. ഒട്ടും പെർഫെക്ഷൻ ഇല്ലാതെയല്ല, ആ റോള് 100% ഭംഗിയായിട്ട് ഭഗവാൻ ചെയ്യുമായിരുന്നു എന്നാണ് ഇവിടെ പ്രഭുപാദർ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ അങ്ങനെയുള്ള സുഹൃത്തുക്കളുടെ ഓരോ കാര്യങ്ങൾ, അതായത് അവര് തമാശ പറയുന്നതാവട്ടെ, പരിഹസിക്കുന്നതാവട്ടെ, അവര് ശാസിക്കുന്നതാവട്ടെ. ഇപ്പൊ യശോദാമ്മ വടിയെടുത്ത് പോയി ഭഗവാനെ ശാസിക്കുകയുണ്ടായിട്ടുണ്ട്, ഉരുളിയിൽ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഭഗവാൻ നമ്മൾ കേട്ടിട്ടുണ്ട്. കുറൂരമ്മ ഭഗവാന് ഉരുളിയില് പൂട്ടിയിടുമായിരുന്നു, അല്ലെ, ഉരുളി കമിഴ്ത്തി വെച്ചിട്ട് ഭഗവാനെ ബന്ധിക്കുമായിരുന്നു. അപ്പൊ ഈ സമയത്തൊക്കെ ഭഗവാൻ അവരുടെ ആ ഒരു ചെയ്യുന്ന പ്രവൃത്തി 100% ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ. ആ ഒരു ഭർസനങ്ങള് വേദമന്ത്രങ്ങളെക്കാൾ എന്താ പറയാ ഉന്നതമായിട്ടാണ് ഭഗവാൻ കണക്കാക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ആ സുഹൃത്തുക്കളാവട്ടെ അല്ലെങ്കിൽ കാമുകിമാരാകട്ടെ, അവരൊക്കെ ഭഗവാനോട് എന്തു പറഞ്ഞോ അതൊക്കെ വേദമന്ത്രത്തെക്കാൾ വിശേഷപ്പെട്ടതായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സോഹം നൃപേന്ദ്രരഹിത പുരുഷോത്തമേന സത്യാപ്രിയേണ സുഹൃദാ ഹൃദയേന ശൂന്യഃ അധ്വന്യുരുക്രമ പരിഗ്രഹമംഗരക്ഷൻ ഗോപൈരസദ്ഭിരബലേവ വിനിർജിതോസ്മി. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സോഹം നൃപേന്ദ്രരഹിതം
സഖ്യാപ്രിയേണ സുഹൃദോ പ്രിയേണ സുഹൃതാ സുഹൃദയേന സഖ്യഃ ക്രമപരിഗ്രമം ഗ്രന്ഥമംഗലം അധ്വന്നുരുമഞ്ജുമഞ്ജരൻ ഹരേ കൃഷ്ണ. സ ആ അഹം ഞാൻ നൃപ ഇന്ദ്ര ഹേ ചക്രവർത്തി രഹിത രഹിതനായി പുരുഷ ഉത്തമേന പുരുഷോത്തമനായ ഭഗവാനാൽ സഖ്യ എന്റെ മിത്രം പ്രിയേണ എന്റെ പ്രിയപ്പെട്ട സുഹൃദ അഭ്യുദയകാംക്ഷിയാൽ ഹൃദയേന സർവാത്മന ശൂന്യമാക്കപ്പെട്ടു അധ്വനി വഴിയിൽ ഗുരുക്രമ പരിഗ്രഹം സർവശക്തന്റെ പത്നിമാർ അംഗ ശരീരങ്ങൾ രക്ഷൻ സംരക്ഷിക്കുന്ന വേളയിൽ ഗോപാലകന്മാരാൽ അസദ്ഭിഹി അസത്തുക്കളാൽ അബല ഇവ അബലയായ സ്ത്രീയെ പോലെ വിനിർജിത അസ്മി ഞാൻ പരാജയപ്പെടുത്തപ്പെട്ടു. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദിച്ചേ. അല്ലയോ ചക്രവർത്തി, എന്റെ ഉറ്റ മിത്രവും പ്രിയപ്പെട്ട അഭ്യുദയകാംക്ഷിയുമായ പരമദിവ്യോത്തമ പുരുഷനിൽ നിന്നും ഇപ്പോൾ വേർപിരിഞ്ഞതിനാൽ എന്റെ ഹൃദയം എല്ലാവിധത്തിലും ശൂന്യമായതായി അനുഭവപ്പെടുന്നു. ഭഗവാന്റെ അഭാവത്തിൽ കൃഷ്ണപത്നിമാരുടെയെല്ലാം ശരീരങ്ങളെ കാത്തുരക്ഷിക്കുന്ന വേളയിൽ പാഷണ്ഡരായ ഒരു കൂട്ടം ഗോപാലകന്മാരാൽ ഞാൻ പരാജിതനാക്കപ്പെട്ടു. ഇവിടെ എന്താ പറയുന്നത്? അർജുനൻ പറയാണ് യുധിഷ്ഠിരനോട്, അതായത് ഭഗവാൻ ഇവിടെ നിന്ന് പോയ സമയത്ത് തന്നെ, അതായത് വേർപിരിഞ്ഞപ്പോ തന്നെ ഹൃദയം ശൂന്യമായി അല്ലെ, വളരെ വേദനാജനകമാണ് ഭഗവാന്റെ വേർപാട്. അത് മാത്രല്ല, ഭഗവാന്റെ അഭാവത്തില് ഭഗവാന്റെ 16,108 പത്നിമാരുണ്ടല്ലേ ദ്വാരകയില്. അപ്പൊ ഈ 16,108 പത്നിമാരെ സംരക്ഷിക്കാൻ ഭഗവാൻ അർജുനനോട് ഏർപ്പാട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഏർപ്പാട് എന്തിനായിരുന്നു എന്ന് വെച്ചാല്, ഭഗവാൻ അർജുനനോട് കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ വഴിക്ക് തന്റെ ഗാണ്ഡീവം ഉപേക്ഷിക്കാൻ പറയണ്ടായി. അതായത് ഇനി അതിന്റെ ആവശ്യം അർജുനൻ ഇല്ല എന്ന് ഭഗവാന് ബോധ്യപ്പെട്ടപ്പോഴാണ് ഭഗവാൻ അർജുനനോട് പറഞ്ഞത്, ഇനി അത് നിനക്ക് വേണ്ട എന്ന്. പക്ഷേ അർജുനൻ ഒരു കുഞ്ഞ് അഹങ്കാരം ഉണ്ടായിരുന്നു. കാരണം ഞാനൊരു വലിയ വില്ലാളി വീരനാണ് എന്നൊക്കെയുള്ള ഒരു ചെറിയ അഹങ്കാരം അർജുനൻ ഉണ്ടായിരുന്നു. അത് ഭഗവാനും അറിയാം. അപ്പൊ ഭഗവാൻ അതുകൊണ്ട് ആ ഒരു അഹങ്കാരം ഇല്ലാതെയാക്കാനാണ് ഈ ഒരു സിറ്റുവേഷനിൽ ദ്വാരകയിലെ പത്നിമാര്, ഇവരൊക്കെ സ്ത്രീകളാണല്ലോ, അവരെ സംരക്ഷിക്കാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ വളരെ ഉത്സാഹത്തോടു കൂടിയാണ് അർജുനൻ, വളരെ കോൺഫിഡൻസോടു കൂടിയാണ് അർജുനൻ അത് നിറവേറ്റിയത്. പക്ഷേ പാഷണ്ഡരായ ഒരു കൂട്ടം ഗോപാലകന്മാരാൽ ഞാൻ പരാജിതനാക്കപ്പെട്ടു. ആ സമയത്ത് കുറച്ച് കൂട്ടം ഗോപാലകന്മാർ, അത് പാഷണ്ഡരായിട്ടുള്ള, അതായത് ഭക്തരല്ലാത്ത ആസുരികമായിട്ടുള്ള ആളുകൾ, അവര് വന്നിട്ട് അവരെ തട്ടിക്കൊണ്ടു പോവാണ്. പക്ഷെ ശരിക്കും പറഞ്ഞാല് ഇതൊന്നും ഭഗവാൻ അറിയാത്ത കാര്യമല്ല. ഭഗവാന്റെ ഏർപ്പാട്, അതായത് ഭഗവാന്റെ പത്നിമാരൊക്കെ ആധ്യാത്മിക ലോകത്തുള്ള മുക്താത്മാക്കളാണ്. അപ്പൊ അങ്ങനെയുള്ളവരെ തിരിച്ചു കൊണ്ടുപോകാൻ ഭഗവാൻ തന്നെ ഒരു പദ്ധതി ഏർപ്പാട് ചെയ്തതാണത്. പക്ഷെ കൂടെ അർജുനന്റെ ആ ഒരു അഹങ്കാരം, അതായത് ഞാനൊരു വില്ലാളി വീരനാണ്, എന്നെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ള അഹങ്കാരം കൂടി ഇല്ലാതെയാക്കണമെന്ന് ഭഗവാൻ തീരുമാനിച്ചു. അതാണ് ഇവിടെ നടന്നത്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദിച്ചേ. വില്ലാളി വീരനായ അർജുനനെ പാഷണ്ഡരായ ഒരു കൂട്ടം ഗോപാലന്മാർക്ക് പരാജയപ്പെടുത്താൻ സാധ്യമായതും അത്തരം ലൗകിക ഗോപാലന്മാർക്ക് അർജുനന്റെ സംരക്ഷണത്തിന് കീഴിലുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ പത്നിമാരുടെ ശരീരത്തെ സ്പർശിക്കാൻ കഴിഞ്ഞതും എപ്രകാരമാണെന്നതാണ് ഈ ശ്ലോകത്തിലെ പ്രധാന ആശയം. ശ്രീല വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ വിഷ്ണു പുരാണത്തിലും ബ്രഹ്മപുരാണത്തിലും സൂക്ഷ്മ നിരീക്ഷണം നടത്തി ഈ വൈരുദ്ധ്യത്തെ ന്യായീകരിച്ചിരിക്കുന്നു. ഒരിക്കൽ സ്വർലോക സുന്ദരിമാർ അഷ്ടവക്ര മുനിയെ തങ്ങളുടെ സേവനത്താൽ പ്രീതിപ്പെടുത്തുകയും പുരുഷനായ ഭഗവാനെ പതിയായി ലഭിക്കുന്നതിന് മുനി അവരെ അനുഗ്രഹിക്കുകയും ചെയ്തു എന്ന് ഈ പുരാണങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നു. അഷ്ടാവക്ര മുനിയുടെ ശരീരത്തിന്റെ 8 സന്ധി മടക്കുകൾ വക്രമായാണ് ഇരിക്കുന്നത്. അതിനാൽ ഒരു പ്രത്യേക രീതിയിൽ വളഞ്ഞാണ് അദ്ദേഹം നടന്നിരുന്നത്. മുനിയുടെ ചലനങ്ങൾ വീക്ഷിച്ച ദേവപുത്രിമാർക്ക് ചിരി അടക്കാനായില്ല. ഇതിൽ അവരോട് കോപാകുലനായ മുനി ഭഗവാനെ ഭർത്താവായി ലഭിക്കുകയാണെങ്കിൽ തന്നെയും അവരെ ആഭാസന്മാർ അപഹരിച്ചു കൊണ്ടുപോകുമെന്ന് ശപിച്ചു. അതിനുശേഷം ആ കന്യകമാർ വീണ്ടും അവരുടെ പ്രാർത്ഥനകളാൽ മുനിയെ സംപ്രീതരാക്കുകയും തെമ്മാടികളാൽ അപഹരിക്കപ്പെടുമെങ്കിൽ പോലും അവരുടെ ഭർത്താവിനെ അവർക്ക് തിരിച്ചു ലഭിക്കും എന്ന് മുനി ആശീർവദിക്കുകയും ചെയ്തു. ആകയാൽ മഹാനായ മുനിയുടെ ശാപം നിറവേറ്റാനായി ഭഗവാൻ സ്വയം സ്വപത്നിമാരെ അർജുനന്റെ സംരക്ഷണത്തിൽ നിന്നും അപഹരിച്ചു. അങ്ങനെ അല്ലായിരുന്നെങ്കിൽ തെമ്മാടികൾ അവരെ സ്പർശിച്ച മാത്രയിൽ തന്നെ അവർ
നിശ്ചയമായും അവിടെ നിന്നും അപ്രത്യക്ഷമാകുമായിരുന്നു. അതിനു പുറമെ ഭഗവാന്റെ പത്നിമാരായി തീരാനായി പ്രാർത്ഥിച്ച ചില ഗോപികമാർ അവരുടെ ആഗ്രഹം സഫലമായ ശേഷം പൂർവ്വസ്ഥാനങ്ങളിലേക്ക് വീണ്ടും മടങ്ങി. ശ്രീകൃഷ്ണ ഭഗവാന്റെ വിയോഗത്തിന് ശേഷം ഭഗവാൻ തന്റെ എല്ലാ പാർഷദരെയും ഭഗവത് ധാമത്തിലേക്ക് മടക്കി വിളിക്കാൻ ആഗ്രഹിച്ചു. വ്യത്യസ്ത ഉപാധികളിലൂടെ അവരെ തിരികെ വിളിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊരു ഉപാധി മാത്രമായിരുന്നു. അതായത് ആ പാഷണ്ഡികൾ അപഹരിച്ചു കൊണ്ടുപോയത് ഒരു ഉപാധി മാത്രമായിരുന്നു. ഇവിടെ ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയാണ്, അങ്ങനെ സംഭവിച്ചത് നേരത്തെ ഒരു അഷ്ടാവക്ര മുനിയുടെ അടുത്ത് ചെയ്ത ഒരു ചെറിയൊരു പരിഹാസം അവർ ചെയ്തത് കൊണ്ടാണ്, അദ്ദേഹത്തിന്റെ ശാപം നിമിത്തമാണ് ഇത്തരത്തിലൊരു ഇൻസിഡന്റ് അവിടെ ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം ഭഗവാന് അങ്ങനെയുള്ള ഭഗവാന്റെ ഭക്തന്മാരുടെ അഥവാ ശാപം കിട്ടിയാൽ അത് ഭഗവാൻ തീർച്ചയായും നടപ്പിലാക്കുക തന്നെ ചെയ്യും. പക്ഷെ ആ ഭക്തന്മാരുടെ ശാപം ആയതുകൊണ്ട് തന്നെ അതിലൊരു ഗുണവും ഉണ്ടാകും അല്ലെ, അവിടെ പെട്ടെന്ന് തന്നെ അവര് അതിനുള്ള മോചനവും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഒരു മാർഗം, ഒരു ഉപാധി മാത്രമായിരുന്നു ആ ശാപം. ഹരേ കൃഷ്ണ. തദ്വൈ ധനുസ്ത ഇഷവ സരഥോ ഹയാസ്തേ സോഹം രഥീ നൃപതയോ യത ആനമന്തി സർവം ക്ഷണേന തദഭൂത സതീശരി ഭസ്മൻ ഹുതം കഹകരാധമിവോക്ത മൂഷ്യാം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വൈ ധനുസ്സോ യത ആനമന്തി സർവം ക്ഷണേന തദഭൂത സതീശരിക്തം. അതെ, ആരുടെയോ ഫോണ് എക്കോ അടിക്കുന്നുണ്ട്. തത് അതെ, വൈ നിശ്ചയമായും, ധനുഹു അതേ ധനുസ്, ഇഷവഹ ശരങ്ങൾ, സ അതേ, രഥ രഥം, ഹയാഹ തേ അതേ അശ്വങ്ങൾ, സ അഹം ഞാൻ, അതേ അർജുനൻ, രഥ രഥയോദ്ധാവ്, നൃപതയഃ എല്ലാ രാജാക്കന്മാരും, യതഃ ആരെ, ആനമന്തി ആദരിക്കുക, സർവം എല്ലാം, ക്ഷണേന ക്ഷണനേരം കൊണ്ട്, തത് അവയെല്ലാം, അഭൂത് ആയിത്തീർന്നു, അസത് നിഷ്പ്രയോജനം, ഈശ ഈശ്വരനാൽ, റിക്തം ശൂന്യമായി, ഭസ്മൻ ഭസ്മം, ഹുതം നെയ്യ് സമർപ്പിക്കുക, കുഹകരാധം മന്ത്രവിദ്യയാൽ സൃഷ്ടിക്കപ്പെടുന്ന ധനം, ഇവ അതുപോലെ, ഉക്തം വിതയ്ക്കുക, ഊഷ്യാം തരിശു നിലം. വർത്തനം ഭാരതമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. എന്റെ കൈവശം അതേ ഗാണ്ഡീവ ധനുസും അതേ അസ്ത്രങ്ങളും അതേ അശ്വങ്ങളാൽ വലിക്കപ്പെടുന്ന അതേ രഥവുമാണ് ഉണ്ടായിരുന്നത്. സർവ്വ രാജാക്കന്മാരും ആദരിച്ചിരുന്ന അതേ അർജുനനായി തന്നെയാണ് ഞാൻ അവയൊക്കെ പ്രയോഗിച്ചതും. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അഭാവത്തിൽ അവയെല്ലാം ക്ഷണേന നിഷ്ഫലമായിരിക്കുന്നു. അത് ചാരത്തിൽ നെയ്യ് സമർപ്പിക്കുന്നത് പോലെയും മാന്ത്രിക ദണ്ഡാൽ ധനം സ്വരൂപിക്കുന്നത് പോലെയും അല്ലെങ്കിൽ ഊഷരഭൂമിയിൽ വിത്ത് വിതയ്ക്കുന്നത് പോലെയുമാണ്. അപ്പോ പറയാണ് അർജുനൻ, അതായത് ഞാൻ ഇത്ര വരെ ഉപയോഗിച്ച അതേ ഗാണ്ഡീവ ധനുസാണ് ഉപയോഗിച്ചത്, അതേ ഞാൻ തന്നെയാണ്. അതുപോലെ എന്റെ കൂടെയുള്ള രഥവും അതേ രഥം അല്ലെ, കുരുക്ഷേത്ര യുദ്ധത്തിലൊക്കെ ഉപയോഗിച്ച അതേ രഥം തന്നെയാണ്. പക്ഷെ എന്നിട്ടും ഭഗവാന്റെ അഭാവത്തിൽ, ഭഗവാൻ ഇല്ലാതിരുന്നത് കൊണ്ട് അതൊക്കെ നിഷ്പ്രയോജനമായി. ഏതുപോലെയാണ് കമ്പയർ ചെയ്യുന്നത്? ചാരത്തിൽ, അതായത് നമ്മൾ നെയ്യിൽ അഗ്നി സമർപ്പിച്ചിട്ട് അതിലാണ് നെയ്യ് ഹോമിക്കുക അല്ലെ, യജ്ഞം ചെയ്യുമ്പോ അത് ചാരത്തിൽ നെയ്യ് സമർപ്പിക്കുന്നത് പോലെ. അതെന്താണ് ചെയ്യാ? അത് കത്തില്ല അല്ലെ, ചാരത്തിൽ നെയ്യ് ഒഴിച്ചാൽ എന്താ സംഭവിക്കുക? അത് അതുപോലെ അവിടെ കിടക്കുകയുള്ളൂ. അതുപോലെ മാന്ത്രിക ദണ്ഡ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ധനം അതുപോലെ, അതും അല്ലെങ്കിൽ ഊഷരഭൂമി, അതായത് ഒന്നും മുളക്കില്ല, കിളുക്കാത്ത ഭൂമി ഉണ്ടാവും അല്ലെ, ഊഷരഭൂമിയില് വിത്ത് വിതയ്ക്കുന്നത് പോലെ ഒക്കെയാണ് അത് സംഭവിച്ചത് എന്നാണ് പറയുന്നത്. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. നാം പലവട്ടം ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് പോലെ കടം കൊണ്ട തൂവലുകൾ അണിഞ്ഞ് അഹങ്കരിക്കാൻ പാടുള്ളതല്ല. എല്ലാ ശക്തികളും കഴിവുകളും പരമസ്രോതസ്സായ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ് ലഭിച്ചിരിക്കുന്നത്.
അവിടുന്ന് ആഗ്രഹിക്കുന്നിടത്തോളം കാലം അവ പ്രവർത്തനക്ഷമമായിരിക്കുകയും അവിടുന്ന് പിൻവലിക്കുന്ന ക്ഷണത്തിൽ അവയൊക്കെ പ്രവർത്തനരഹിതമാകുകയും ചെയ്യുന്നു. വിദ്യുത് ശക്തി ലഭിക്കുന്നത് വൈദ്യുതി നിലയത്തിൽ നിന്നാണ്. വൈദ്യുതി നിലയത്തിൽ നിന്നും വൈദ്യുതി നിർത്തലാക്കുന്ന പക്ഷം വൈദ്യുതി വിളക്കുകളും മറ്റ് യന്ത്രങ്ങളും നിഷ്പ്രയോജനങ്ങളായി തീരുന്നു. ഭഗവാന്റെ പരമേച്ഛയാൽ ക്ഷണനേരം കൊണ്ട് അത്തരം ശക്തികൾ സൃഷ്ടിക്കപ്പെടുകയോ പിൻവലിക്കപ്പെടുകയോ ചെയ്യാം. ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാത്ത പക്ഷം ഈ ഭൗതിക നാഗരികത വെറും കുട്ടിക്കളി മാത്രമാകുന്നു. രക്ഷിതാക്കൾ അനുവദിക്കുന്നതുവരെ കുട്ടികൾക്ക് കളിക്കാം, അതിൽ കുഴപ്പമില്ല. രക്ഷിതാക്കൾ അവരുടെ സമ്മതം പിൻവലിക്കുന്ന പക്ഷം കുട്ടികൾ കളി നിർത്തണം. മാനവ സംസ്കാരവും അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നിശ്ചയമായും ഭഗവാന്റെ പരമ അനുഗ്രഹവുമായി ഇണങ്ങിയിരിക്കണം. ഈ അനുഗ്രഹം ഇല്ലാത്ത പക്ഷം മാനവ സംസ്കാരത്തിന്റെ എല്ലാ പുരോഗതികളും മൃതശരീരത്തിലെ അലങ്കാരം പോലെയാകുന്നു. മൃതമായ സംസ്കാരവും അതിന്റെ പ്രവർത്തനങ്ങളും ചാരത്തിൽ നെയ്യൊഴിക്കുന്നത് പോലെയും മാന്ത്രിക ദണ്ഡിനാൽ ധനം ശേഖരിക്കുന്നത് പോലെയും മരുസ്ഥലത്തിൽ വിത്ത് വിതയ്ക്കുന്നത് പോലെയുമാണെന്ന് ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നു. അപ്പോ ഭഗവാൻ നമുക്ക് തരുന്നതാണ് ഈ കഴിവുകളൊക്കെ, അല്ലെ? അത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. ഭഗവാൻ ഏത് സമയം വേണമെങ്കിലും അത് പിൻവലിക്കാം. അത് പിൻവലിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊന്നും ആസ്വദിക്കാൻ കഴിയില്ല. പക്ഷെ നമ്മൾ എന്താ വിചാരിക്കുന്നത്? നമ്മുടെ കണ്ണിന് കാഴ്ചയുണ്ട്, കാതിന് കേൾവി ശക്തിയുണ്ട്, കാലിന് നടക്കാൻ കഴിവുണ്ട്, ഇതൊക്കെ എന്റെ കഴിവാണെന്ന് പറഞ്ഞ് നമ്മൾ അഹങ്കരിക്കും, അല്ലെ? നമ്മൾ എപ്പോഴെങ്കിലും ഓർക്കാറുണ്ടോ ഇത് ഭഗവാൻ നമുക്ക് തന്നതാണെന്ന്? നമ്മൾ ഒരിക്കലും ഓർക്കില്ല, അല്ലെ? ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ആരാ തന്നെ? നമ്മളൊരു വയസ്സായി കഴിഞ്ഞ ഒരാളുടെ അടുത്ത് അയാൾക്ക് കംപ്ലൈന്റ് ആയിരിക്കും, അല്ലെ? എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, കണ്ണ് കാണുന്നില്ല. പക്ഷെ ശരിക്കും പറഞ്ഞാല് ഇത് ഭഗവാൻ വിഡ്രോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ തന്നതാണ്, നമുക്ക് എത്ര വരെ അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ? ഭഗവാൻ അത് പിൻവലിക്കുന്നത് വരെ മാത്രമേ അത് നമുക്ക് നമ്മുടേതാന്ന് പറഞ്ഞ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പക്ഷെ അത്ര വരെ നമ്മൾ എന്ത് ചെയ്യണമായിരുന്നു ശരിക്കും? ആ തന്നിരിക്കുന്ന എന്താണോ നമുക്ക് തന്നിരിക്കുന്നത്, കഴിവാകട്ടെ, ബുദ്ധിയാകട്ടെ, ഇന്ദ്രിയങ്ങൾക്കുള്ള ഒരു പവർ ആകട്ടെ, ഒക്കെ ഭഗവാന്റെ സേവനത്തിലായിട്ട് നമ്മൾ ഉപയോഗിക്കണം. നമുക്ക് സാധിക്കുന്നിടത്തോളം കാലം അത് നമ്മൾ ഭഗവത് സേവനത്തിനായിട്ട് ഉപയോഗിക്കണം. നമോ ഭഗവതേ വാസുദേവായ. രാജം സ്ത്വയാനുപൃഷ്ടാനാം സുഹൃദാം ന സുഹൃത്പുരേ വിപ്രശാപ വിമൂഢാനാം നിഘ്നതാം മുഷ്ടിഭിർമിതഃ വാരുണീം മതിരാം പീത്വാ മതോന്മതിതചേതസാം അജാനതാമിവാന്യോന്യം ചതുഃപഞ്ചാവശേഷിതാഃ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ. രാജ്യം സുഹൃത്പുരേ ഹരേ കൃഷ്ണ. രാജൻ, ഹേ രാജാവേ, ത്വയാ അങ്ങയാൽ, അനുപൃഷ്ടാനാം അങ്ങ് അന്വേഷിച്ചതുപോലെ, സുഹൃതാം മിത്രങ്ങളുടെയും ബന്ധുജനങ്ങളുടെയും, നമ്മുടെ സുഹൃത്പുരെ ദ്വാരകാ നഗരത്തിൽ വിപ്ര ബ്രാഹ്മണരുടെ ശാപം നിമിത്തം വിമൂഢാനാം വിഡ്ഢികളാക്കപ്പെട്ടവർ, നിഘ്നതാം വധിക്കപ്പെട്ടു, മുഷ്ടിപിഹി ഒരു കെട്ടുദണ്ടുകളാൽ, മിതഹ അന്യോന്യം, വാരുണി പുളിപ്പിച്ച അരി, മതിരാം മദ്യം, പീത്വ പാനം ചെയ്ത ശേഷം, ഉന്മതിത ലഹരി പിടിച്ച്, ചേതസാം ആ മാനസികാവസ്ഥയിൽ, അജാനതാം തിരിച്ചറിയാത്ത, ഇവ പോലെ, അന്യോന്യം പരസ്പരം, ചതുഹു 4, പഞ്ച 5, അവശേഷിതാഹ ഇപ്പോൾ അവശേഷിക്കുന്നു. ദർത്തനം ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദിച്ചേ. അല്ലയോ രാജാവേ, ദ്വാരകാപുരിയിലെ നമ്മുടെ സുഹൃത്തുക്കളെയും ബന്ധുജനങ്ങളെയും കുറിച്ച് അങ്ങ് ആരാഞ്ഞുവല്ലോ. അവരെല്ലാവരും ബ്രാഹ്മണ ശാപത്തിന് പാത്രമായിരിക്കുന്നു. തന്നിമിത്തം പുളിച്ച അരിയിൽ നിന്നും നിർമ്മിച്ച മദ്യം പാനം ചെയ്ത് അന്യോന്യം തിരിച്ചറിയാൻ കഴിയാത്ത വിധം മതോന്മത്തരായി ദണ്ഡുകളാൽ പരസ്പരം യുദ്ധം ചെയ്തു. ഇപ്പോൾ 4 or 5 പേരൊഴികെ ബാക്കി എല്ലാവരും മരിച്ചു പോയിരിക്കുന്നു. നേരത്തെ ഭഗവാൻ അർജുനോട് ചോദിച്ചല്ലേ, ദ്വാരകയിലുള്ള ഭഗവാന്റെ ബന്ധുക്കളൊക്കെ സുഖായിരിക്കുന്നോ?
എന്ന് ചോദിച്ചു. വൈകുണ്ഠത്തിലെ ആളുകളെ എങ്ങനെയാണോ ഭഗവാൻ സംരക്ഷിക്കുന്നത് അതുപോലെയാണ് ഭഗവാന്റെ യദുവംശജരൊക്കെയും ഭഗവാനാൽ സംരക്ഷിക്കപ്പെടുന്നത് എന്ന് യുധിഷ്ഠിരൻ സ്മരിക്കുകയുണ്ടായി. അപ്പൊ അതിനുള്ള ഉത്തരമായിട്ട് ഇവിടെ അർജുനൻ പറയാണ്, അങ്ങ് നേരത്തെ ചോദിച്ചില്ലേ നമ്മുടെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കുറിച്ച്. അവരെല്ലാവരും ബ്രാഹ്മണ ശാപം ലഭിച്ചിട്ട് പുളിച്ച അരിയിൽ നിന്ന് നിർമ്മിച്ച മദ്യം പാനം ചെയ്ത് അന്യോന്യം തിരിച്ചറിയാൻ കഴിയാത്ത വിധം പരസ്പരം യുദ്ധം ചെയ്തു. ഇപ്പോ 4 or 5 പേര് മാത്രമേ ബാക്കിയുള്ളൂ. ഇപ്പൊ ഈ കഥ നേരത്തെ നമ്മൾ പറഞ്ഞതാണ്. ഒരു ഇരുമ്പ് ദണ്ട്, അതായത് വെറുതെ ഒരു ഗർഭം ധരിച്ചതുപോലെ അഭിനയിച്ചു ഒരു ബ്രാഹ്മണന്റെ മുന്നില്, ഒരു മഹർഷിയുടെ മുന്നില്. എന്നിട്ട് ശാപം വാങ്ങി, നീ ഒരു ഇരുമ്പ് ദണ്ട് പ്രസവിക്കും എന്ന്. അത് സാമ്പനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സാമ്പനയാണ് അങ്ങനെ വിഷം കെട്ടിച്ചത് ഭഗവാന്റെ മക്കള്. അപ്പോ അങ്ങനെ പറഞ്ഞ പോലെ, ആ മുനി പറഞ്ഞ പോലെ അദ്ദേഹം ഒരു ഇരുമ്പ് ദണ്ട് പ്രസവിക്കുകയുണ്ടായി. അതിനെ പൊടിച്ചിട്ട് ഉഗ്രസേന രാജാവ് പൊടിച്ചിട്ട് ആ യമുന നദിയിൽ കൊണ്ടുപോയിട്ടു. ആ നദിയിലെ കരയ്ക്കൊക്കെ എന്താണ്, ഈ ഇരുമ്പ് ദണ്ട് പുല്ലായി മുളച്ചു. ഈ പുല്ലുകൊണ്ടാണ് ഇവരെ മദ്യം കുടിച്ചിട്ട് പരസ്പരം അടിച്ച് മരിക്കുകയുണ്ടായത്. ഇപ്പൊ 4 or 5 പേര് മാത്രമേ ബാക്കിയുള്ളൂ എന്നാണ് അർജുനൻ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ